പേടിയില്ല. പ്രസംഗിച്ചുവാరంటే సాతానుకు భయం ఉండదు. പാടുന്നവനെ പിശാചിന് പേടിയില്ല. పాడువారంటే సాతానుకు భయం ఉండదు. പക്ഷെ പ്രാർത്ഥിക്കുന്നവനെ പിശാചിന് പേടിയാ. అయితే ప్రార్థించువారంటే సాతానుకు భయం. ഇന്ന് രാത്രിയിൽ ഞാൻ നിങ്ങളോട് പറയാം, ఈ రాత్రి నేను మీతో పలుకుతున్నాను, നമ്മുടെ പേഴ്സണൽ വ്യക്തിപരമായ പ്രാർത്ഥന ഉയർത്തുക. మన యొక్క వ్యక్తిగత ప్రార్థనను మనం ఇంకా పెంచాలి. ആ പ്രാർത്ഥനയ്ക്ക് ചില മറുപടികളുണ്ട്. ఆ ప్రార్థనకు కొన్ని జవాబులు నిశ్చయముగా వస్తాయి. വിശ്വസിക്കുന്നുണ്ട്? ఎంతమంది నమ్ముతున్నారు? ఈ రాత్రి നാളുകളായി പ്രാർത്ഥിച്ചിട്ട് అనేక దినాలుగా ప్రార్థించినప్పటికీ മറുപടിയില്ലാതെ കുഴങ്ങുകയാണെങ്കിൽ జవాబు రాకుండా ఇబ్బంది పడుతున్నట్లయితే പ്രാർത്ഥന നിർത്തരുത്. ఈ ప్రార్థన ఆపకూడదు. വീണ്ടും പ്രാർത്ഥിക്കുക. ఇంకను ప్రార్థన చేయి. അപ്പോഴാണ് മറുപടി നിന്നിൽ വെളിപ്പെടുന്നത്. అప్పుడే ఆ ప్రార్థనకు జవాబు నీ యొద్దకు వస్తుంది. അത് വിശ്വസിക്കുന്നവർ കരങ്ങൾ ഉയർത്തി ദൈവത്തിന് സ്തോത്രം ചെയ്താൽ వారి చేతులు పైకెత్తి గట్టిగా స్తోత్రం చెల్లిద్దాం. ഹല്ലേലൂയ. നെഹമ്യാവ്